ഉണ്ടാക്കാൻ പോകുന്നത് ബാജി കറി. പൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അതിന് ആവശ്യമായ സാധനങ്ങൾ: ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളായി മുറിച്ചത് 3, വലിയ ഉള്ളി 1, തക്കാളി 1 ചെറുതായി മുറിച്ചത്, വെളിച്ചെണ്ണ ആവശ്യത്തിന്, പച്ചമുളക് 3, കറിവേപ്പില ആവശ്യത്തിന്, 1 പാൽ 2 പാൽ കൂടെ 1 ഗ്ലാസ്, 3 പാൽ 1/4 ഗ്ലാസ്, കടുക് 1/2 സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 സ്പൂണ്, ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചത് 1/2 സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്. ഒരു കുക്കറെടുത്ത് അതിലേക്ക് ഉരുളക്കിഴങ്ങ്, വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, തക്കാളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ്, 3 പാൽ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. നന്നായി ഇളക്കിയ ശേഷം കുക്കർ മൂടി വെച്ച് 3 വിസിൽ അടുപ്പിക്കുക. പ്രഷർ പോയതിന് ശേഷം കുക്കർ തുറന്ന് കയ്യിൽ കൊണ്ട് അത് നന്നായി കുത്തി ഇളക്കുക. എന്നിട്ട് അതിലേക്ക് 1 പാൽ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. സൈഡിൽ നിന്ന് തിള വരുമ്പോഴത്തേക്കും ഗ്യാസ് ഓഫ് ചെയ്യുക. പാൻ എടുത്ത് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ 2 സ്പൂൺ ഒഴിച്ച് കടുകിടുക. കടുക് പൊട്ടുമ്പോൾ കറിവേപ്പില ഇട്ട് അത് കറിയിലേക്ക് ഒഴിക്കുക. മിക്സ് ചെയ്യുക. ബാജി കറി റെഡി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് അമർത്തണേ.